ദേശീയ ജലപാത പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന ജലപാത നവീകരണത്തിൽ വൻ അഴിമതിയെന്ന് ആക്ഷേപം ഉയരുകയാണ്. കോവളം മുതൽ കന്യാകുമാരി വരെ നീളുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയെക്കുറിച്ചാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയരുന്നത്. ഈ ആക്ഷേപങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലം ജില്ലയിലെ കൊല്ലം തോട് നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയാണ് ഞങ്ങൾ. കൊല്ലം തോട്ടിൽ നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ഞങ്ങളൊരു സാമ്പിളായി എടുക്കുകയാണ്. എന്താണ് കൊല്ലം തോട് വികസനത്തിന്റെ ഭാഗമായി അഷ്ടമുടിക്കായലിന്റെ ഒരറ്റം മുതൽ ഇരവിപുരം പരവൂർ കായലിന്റെ കരവരെ നീളുന്ന 8 കിലോമീറ്റർ ദൂരത്ത് സംഭവിക്കുന്നത്? ഞങ്ങൾ അന്വേഷിച്ചു. കൊല്ലം തോട് വികസനത്തിന്റെ ഭാഗമായി വർഷങ്ങളായി ഇവിടെ അഴിമതി നടക്കുന്നുണ്ടെന്നാണ് പ്രദേശവാസികളുടെ പരാതി. കായൽ നവീകരണത്തിന്റെയും ശുചീകരണത്തിന്റെയും പേരിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മണ്ണും മണലും കടത്തുകയാണെന്നാണ് പ്രധാന ആക്ഷേപം. കരാറിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്നും ഏറെ ഭീമമായ അളവിലാണ് ഇവിടെ നിന്ന് മണ്ണ് കടത്തുന്നത്. ഇത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഈ തോടിന്റെ കരയിലേക്ക് ഫ്ലാറ്റ് കൊണ്ടുവന്ന് കെട്ടിയേച്ചേ ഞങ്ങൾ ഏത് സമയമൊന്നും ഇല്ലാതെ ഞങ്ങളുടെ പുറത്ത് തകർന്ന വീഴത്തക്ക രീതിയിലാണ് ഈ ഫ്ളാറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫ്ളാറ്റിനെ കുറിച്ച് കളക്ടറുടെ മുമ്പാകെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കളക്ടറോട് സംസാരിച്ച വ്യക്തിയാണ്. ഞാൻ ചോദിച്ച് യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരു ഫ്ളാറ്റ് നിർമ്മിച്ചതായത് ഞങ്ങൾക്ക് കാലെടുത്ത് വെക്കാൻ പോലും അടുത്ത വീട്ടിലോട്ടുള്ള കാൽവെപ്പാണ്, അടുത്ത റൂമിലോട്ടുള്ള അടുത്ത കുടുംബക്കാരുടെ മുമ്പിലോട്ടുള്ള കാൽവെപ്പാണ് ഞങ്ങൾക്ക് കാല് നീട്ടി വെക്കാൻ ഇടവില്ലാത്തൊരു ഫ്ളാറ്റ്. അതിൻ്റെ കൂടെ 3-4 പ്രാവശ്യമായി ഈ തോടിന്ന് മണ്ണെടുക്കുന്നു. നിൽക്കുന്ന ഫ്ളാറ്റുകൾ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കാലപ്പഴക്കത്തിന് ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവും ഇല്ല ഇത് എപ്പോഴും ഞങ്ങളുടെ പുറത്ത് വീഴുന്നുള്ളത്. ഞങ്ങൾക്ക് ഭയം തോന്നുക. ഞങ്ങളെ കൊണ്ടുവന്ന് അവർ ഞങ്ങൾ ചെറ്റക്കുടിലായാലും അല്ലാതെ ആയാലും ഞങ്ങൾ കിടന്നതൊക്കെ സുരക്ഷിതമായ സ്ഥലത്താണ്. ഇന്ന് ഞങ്ങൾ ഭയപ്പെട്ടോണ്ടേ ഇരിക്കുക. ഇരവിപുരം കായൽ മുതൽ ഇരവിപുരം പാലം വരെയുള്ള പ്രദേശത്ത് 50,000 m³ മണ്ണ് നീക്കം ചെയ്യാനാണ് എസ്റ്റിമേറ്റിലുള്ളത്. എന്നാൽ ഇവിടെ നിന്നും ഇതിനകം ഇതിന്റെ 3 ഇരട്ടിയിലധികം മണ്ണ് കടത്തിക്കൊണ്ടുപോയി എന്നാണ് പരാതി. ശ്രീനാരായണ കൺസ്ട്രക്ഷൻസ് ആണ് ഈ കരാർ നേടിയിട്ടുള്ളത്. 2014 മുതൽ ഇങ്ങനെ സർക്കാർ ഖജനാവിന് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്ന മണ്ണ് കടത്താണ് ഇവിടെ നടന്നിരിക്കുന്നത്. ജലാശയത്തിന് ഇരുവശവും താമസിക്കുന്നവർക്ക് ഈ അനധികൃത മണ്ണെടുക്കൽ ഏറെ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്. ഈ ഇവിടെ കനാലിൽ മണ്ണെടുക്കാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിനെല്ലാം ഇടിവ് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ മണ്ണ് വാരാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഇനിയും തടയും. ഞാൻ ഒരു വട്ടം ഞങ്ങൾ 132 വീട്ടുകാരും ഇറങ്ങി തടഞ്ഞതാണ്. അതിനെ പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി. അത് പിന്നെ ആളുകളെല്ലാം കൂടെ ഒത്തൊരുമയിൽ നിന്ന് പിരിച്ചു വിട്ട് പിന്നെ അവർ മണ്ണെടുത്തോണ്ട് പോയിരിക്കുകയാണ്. മണ്ണെടുക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാറ്റിനാണ് നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇടിയാനും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. മിക്ക വീടും ലീക്കേജ് ആണ്, ഇടിഞ്ഞിടിഞ്ഞ് താപ്പോട്ട് വരികയാണ്. അതുകൊണ്ട് ഈ മേളത്തെ വീടുകളിൽ നിന്ന് ഈ ബാത്റൂമിലെ വെള്ളം മൊത്തം താഴോട്ട് ഒഴുകി ഈ വീട്ടിനകം മൊത്തം ലീക്കേജ്. മിക്ക വീട്ടിലും വീട്ടിനകത്ത് മൊത്തം ലീക്കേജ് ആണ്. കാറ്റ് ഭയങ്കര പ്രശ്നത്തിലോട്ട്. കാറ്റിൽ അത് കഴിഞ്ഞ് ആഴ്ചയിലാഴ്ച ഞങ്ങൾ കക്കൂസ് 6,000-7,000 രൂപയ്ക്ക് ഇറക്കുന്നുണ്ട്. പക്ഷെ ഒരാഴ്ചക്കകം അത് വീണ്ടും നിറഞ്ഞു പൊങ്ങുകയാണ്. ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നു എന്ന പേരിൽ കോടികൾ വിലമതിക്കുന്ന മണ്ണും മണലും കടത്തി കരാർ കമ്പനി വലിയ ഖജനാവ് കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൊള്ളയ്ക്ക് എഞ്ചിനീയർമാർ കോഴ വാങ്ങി ഒത്താശ ചെയ്യുകയാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. അത് പക്കായിട്ട് പറയാൻ, അത് വേറൊന്നും പറയാനില്ല. അഴിമതി, ഈ ഇത്രയും അഴിമതി നടക്കുന്ന ഉദ്യോഗസ്ഥരും കൂടെ അറിഞ്ഞിട്ടുള്ള കളികളാണിത്. ഇവിടെ ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്ന അവർ ഉൾപ്പെടാതെ, ഈ കല്ലും കോർപ്പറേഷൻ അവർ ഉൾപ്പെടെ അറിഞ്ഞിട്ടുള്ള കളിയാണിതെല്ലാം. ഇപ്പോൾ ഓരോരുത്തർക്ക് ഒരേ വീടുകളിൽ ചെന്ന് കയറുമ്പോൾ അറിയാനകത്ത് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് ഓരോരുത്തർ പറഞ്ഞാൽ കറക്റ്റാണ്. കാരണം അവർക്ക് ഈ ഇത് ഈ കനാലിൽ ഇങ്ങനെ മണ്ണെടുക്കുന്ന തോറും അവരെ വീടുകളിലേക്ക് ഒരുപാട് വിള്ളലുകൾ ഉണ്ടാവുമെന്ന്, അവർക്ക് പ്രാഥമിക ആവശ്യത്തിന് പോകാനുള്ള ഇതെല്ലാം സൗകര്യങ്ങളെല്ലാം അവർക്കെല്ലാം പൊട്ടി കുഴപ്പത്തിലാവുന്ന, അവർക്ക് കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനിൻ്റെ എല്ലാം പ്രോബ്ലങ്ങളാവുന്ന, ഇതിങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ജനങ്ങളെന്താ ചെയ്യും? സർക്കാരിൻ്റെ ഇതിൽ നിന്ന് സർക്കാർ പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ അത് ടെൻഡർ കൊടുത്തത്, അപ്പോൾ ടെൻഡർ ജനങ്ങളെല്ലാം കൊടുത്ത് സർക്കാരിൻ്റെ ടെൻഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ടെൻഡറിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വായിക്കാൻ പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇപ്പം ഈ പണിയെടുത്ത് ചെയ്യുന്നവർക്ക് ചെന്നാൽ ഞങ്ങൾ ഇതിൻ്റെ റൂൾസും കാര്യങ്ങളും തിരക്കട്ടെ, അതിൻ്റെ പേപ്പർ ഞങ്ങൾക്ക് ഇതിൻ്റെ കോപ്പി ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് നിങ്ങൾ തിരക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ജീവിച്ച് ഇവിടെ ജനിച്ച് വീണ് ഇവിടെ വളർന്നവർക്ക്, ആ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഇവിടെ ഇത് ചോദിക്കുമ്പോൾ അവർ പറയുന്ന, ഈ വർക്ക് എടുക്കുന്നവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ആ പേപ്പർ അങ്ങനെ തരാൻ പറ്റത്തില്ല, നിങ്ങൾ അധികാരപ്പെട്ടായിരിക്കും ഒന്ന് കംപ്ലയിൻ്റ്. അധികാരപ്പെട്ടായിരിക്കും ചെല്ലുമ്പോൾ അവർ കൈമടത്തെയാണ്. ഇത് സർക്കാരിന്റെ അറിവുകളോടെ നടക്കുന്ന സംഭവം സർക്കാർ അറിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ അത് എവിടുത്തെ ന്യായമാണത്? ഇവിടെ ഒരിടത്ത് സ്വകാര്യ കമ്പനികളും ഉദ്യോഗസ്ഥരും ചേർന്ന് സർക്കാരിന്റെ ഖജനാവ് കൊള്ളയടിക്കുകയാണ്. മറുവശത്ത് ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കാണ് ഈ അനധികൃത മണലെടുപ്പ് കാരണമാകുന്നത്. അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.